കണ്ണൂർ തളാപ്പ് ചിന്മയ മിഷൻ കോളേജ് അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. ചരിത്ര വിഭാഗം അധ്യാപകൻ എ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ തളാപ്പ് ചിന്മയ മിഷൻ കോളേജിലെ 1976-78 പ്രീ ഡിഗ്രി ഹിസ്റ്ററി ആൻഡ് എക്കണോമിക്സ് ബാച്ചിന്റെ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് നടന്നത്. സുവർണസ്പർശം 2022 എന്ന പേരിൽ കണ്ണൂർ താളിക്കാവിലെ ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണലിൽ നടന്ന പരിപാടി എ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അതായത് കഴിഞ്ഞ 46 വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു കണ്ടുമുട്ടലുണ്ടാവുമെന്ന് ഒരു വിധത്തിലും ഒരു അങ്ങനെ ഒരു പ്രതീക്ഷയിലായിരുന്നില്ല ഞാനൊക്കെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. പക്ഷേ ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, പ്രസിഡന്റും മറ്റുള്ളവർ പറഞ്ഞതുമാതിരി 10-15 വർഷമായിട്ട് അതിലുള്ള പ്രതിനിധികൾ കൂടിച്ചേരാറുണ്ട്. ആ ഒരു സംഗമം അതിൻ്റെ വളർച്ചയിലേക്കുള്ള ഒരു തുടക്കം മാത്രമാണ് ഇന്ന് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. 1976 പീരീഡിൽ 46 വർഷത്തെ ഒരു ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യ ജീവിതത്തിലുള്ള ഒരു നല്ലൊരു ശതമാനം, നല്ലൊരു ഭാഗമായി. ഇന്നും പല മുഖങ്ങളും എൻ്റെ ചിലപ്പോഴും അതൊരു പൊതുവെയുള്ള ഒരു നിയമമാണ്, ഒരു വ്യവസ്ഥയാണ്. അധ്യാപകന്മാരെ അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ എല്ലാവർക്കും അറിയാൻ പറ്റും, ഓർക്കാൻ പറ്റും. എനിക്കും ഓർക്കുന്നുണ്ട്, ഞാനും ഓർക്കുന്നുണ്ട്. എൻ്റെ SSLC ബാച്ചിലുള്ളതൊക്കെ എത്ര വർഷത്തിന് ശേഷമാണ്, 60-50 വർഷത്തിന് ശേഷം. അതേപോലെ അധ്യാപകന് കുട്ടികളെ മുഖം തന്നെ ഓർക്കാൻ പറ്റില്ല, പലപ്പോഴും പേര് ഓർക്കാൻ പറ്റുമായിരുന്നു ആർക്കാണെന്ന് പറയും. ഇപ്പോഴും എനിക്ക് കുറെ ആൾക്കാരുടെ പേര് ഓർമ്മയുണ്ട്. കെ പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. ചിന്മയ വിദ്യാലയ കണ്ണൂർ സെക്രട്ടറി കെ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇംഗ്ലീഷ് വിഭാഗം അധ്യാപിക കെ ശ്യാമള, എക്കണോമിക്സ് വിഭാഗം അധ്യാപിക എൻ ടി രാധ, ടി പി സുനിൽകുമാർ, ടി വി സീത, പി കൃഷ്ണകുമാർ, കെ രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവന്ദനം ചടങ്ങിൽ കെ പി വിനോദ്കുമാർ എ ബാലകൃഷ്ണൻ മാസ്റ്ററെ പൊന്നാടി അണിയിച്ചു. ഒ വിനോദ്കുമാർ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. കെ രാജൻ മാസ്റ്ററെ പി ഗിരിരാജൻ പൊന്നാടി അണിയിച്ചു. കെ സത്യൻ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. കെ ശ്യാമള ടീച്ചറെ ടി വി സീത പൊന്നാടി അണിയിച്ചു. എം കെ കാഞ്ചനാകുമാരി ഉപഹാര സമർപ്പണം നിർവഹിച്ചു. എൻ ടി രാധ ടീച്ചറെ എം പി പത്മജ പൊന്നാടി അണിയിച്ചു. എം വി ജീജ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ സ്വയം പരിചയപ്പെടുത്തുകയും ഓർമ്മകൾ പങ്കുവെക്കുകയും ചെയ്തു. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി, കക്കാടാണ് താമസിക്കുന്നത്. എനിക്ക് 3 കുട്ടികൾ, 6 പേര കുട്ടികൾ. സുഖമായി പോകുന്നു. ഈ അവസരത്തിൽ എല്ലാവരെയും ഓർക്കുന്നു. നല്ല സേവ സംഘമായിട്ട് തുടർന്ന് പോകട്ടെ. ബാക്കിയാൾ പരിചയപ്പെടും. സഹപാഠികളെയൊക്കെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ സൗഹൃദം ചുരുങ്ങിയ ആളുകളെ കൊണ്ട് നമ്മൾ മുറിഞ്ഞു പോകാതെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നത് സന്തോഷം തന്നെ അറിയിക്കുകയാണ്. ആ ബന്ധങ്ങൾ അറിഞ്ഞ ആളുകളെല്ലാം വളരെ അതിശയത്തോടു കൂടിയാണ് നമ്മുടെ ആ സൗഹൃദത്തെ നോക്കുന്നത്. കോളേജ് കഴിഞ്ഞിട്ട് ഞാൻ ഫാമിലി ബിസിനസ്സിൽ ജോയിൻ ചെയ്തു. സാംസങ് ലെൻസ് ആൻഡ് ഫ്രെയിംസ് കണ്ണൂരിൽ ബ്രാഞ്ചസ് ഉണ്ട്, വേറെ പുറത്തൊക്കെ ബ്രാഞ്ചസ് ഉണ്ട്. പിന്നെ എനിക്ക് 2 മക്കൾ, എൻ്റെ വൈഫ് ജിജി പന്തളം സ്വദേശിയാണ്. In the heart of Kannur city, an ISO 9001:2008 certified hospital with all the latest facilities. KIMS Hospital, John Mill Road, South Bazar, Kannur.